എനിക്ക് ഇവിടെ കുറച്ച് പോലും നേരം നാടൻ കോഴി താറാവ് പാടത്ത് ഇവിടൊക്കെ വീട്ടുകാരൊക്കെ പോയില്ലേ? റോഡ് എങ്ങനെ ഉണ്ടാവും നോക്കിയാൽ മതി. ഒരു 3 മീറ്ററിന്റെ റോഡ്. അയ്യോ അതെ, അതെന്താ ലൈൻമാൻമാരാണ്. പോലീസുകാർ വീടാ പട്ടു. വല കിട്ടുക മതിൽ കയറുന്ന അങ്ങനെ പോലെ മുട്ടം താഴം പുഴയുടെ കടവിന്റെ ആ കയറ്റം ഉണ്ടല്ലോ. ഈ ഒരു സ്ഥിതി തന്നെയല്ലേ? ഒതുങ്ങി കിടക്കട്ടെ. വഴിക്കൽ വാസേ പാടില്ല.